ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് കൂവപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. നമുക്ക് വീട്ടിൽ തന്നെ അങ്ങനെ കൂവപ്പൊടി റെഡിയാക്കാമെന്നാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. കൂവ ഇതുപോലെ കളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാരെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ ഞാൻ നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇമേലുള്ള നാരും പോക്കി പിന്നെ കണ്ടമേലുള്ള തോലെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലിട്ടിട്ട് ഇതിൻ്റെ മണ്ണെല്ലാം ഒരു തരി മണ്ണ് പോലും ഇല്ലാണ്ട് നന്നായി കഴുകിയെടുക്കണം. ഞാനിത് 5-8 പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൽ മണ്ണ് നന്നായി പോയിക്കില്ലെങ്കിൽ നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കിയെടുത്താൽ അത് ആ ഒരു പൊടിയിൽ പിന്നെ മണ്ണിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ നമുക്ക് പൊടി റെഡിയായി കിട്ടൂല. അങ്ങനെ ഇതാ ഇത് കഴുകിയെടുത്തിട്ട് ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. കുറച്ച് വൃത്തിമേലുള്ള തോലെല്ലാം അത് ഞാൻ പോക്കിയെടുത്തേക്ക്, ഫുള്ളായിട്ട് പോക്കിയിട്ടില്ല. അങ്ങനെ ഇതാ ഇതിപ്പോൾ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി മുറിച്ചിട്ടെടുക്കണം. ഇത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കേണ്ടതുകൊണ്ട് ഇതുപോലെയാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. ഇനി ഇത് കുറേശ്ശെ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അങ്ങനെ ഇതായത് മൊത്തം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ എല്ലാം അരച്ചെടുത്തതും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനിയിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഇതുപോലെ അരിച്ചെടുക്കാം. ഇങ്ങനെ ഇട്ടുകൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് നന്നായി പ്രസ് ചെയ്തിട്ട് ഇതിലുള്ള നൂറെല്ലാം നല്ലോണം ഊറ്റിയെടുക്കണം. പിന്നെ ഇത് അരിപ്പയിലേക്ക് ഇട്ടിട്ട് തന്നെ അരിച്ചെടുക്കണമെന്നില്ല. നമ്മളൊരു തോർത്ത് മുണ്ടോ അല്ലെങ്കിൽ വെള്ളത്തുണി ഉണ്ടാവില്ല നല്ല ക്ലീൻ ആയിട്ടുള്ള, അതിലിട്ടിട്ട് അതുപോലെ ഒന്ന് നന്നായി പിഴിഞ്ഞെടുത്താൽ മതി. ഇതിൽ നിന്നുള്ള വെള്ളം ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടുന്നത് വരെ ഇത് അരിച്ചെടുക്കണം. ഇതുപോലെ എൻ്റെ ചണ്ടി വേറെ മാറ്റിയിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ എനിക്ക് അരിച്ചെടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ദിവസം ഇങ്ങനെ വെള്ളം ഊറാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഈ ഒരു ബാക്കി വന്ന ചണ്ടിയിൽ നമുക്ക് 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അരിച്ചെടുത്താലും കുറച്ചും കൂടി ഇതിൽ കിട്ടും.
ഞാനിത് മൊത്തത്തിൽ 3 പ്രാവശ്യമായിട്ട് അരിച്ചെടുത്തേക്ക്. ഇപ്പം ഇത് നമ്മൾ ആദ്യം അരിച്ച് മാറ്റി വെച്ച വെള്ളം ഉണ്ടെന്നല്ലോ, അതിൻ്റെ മേലെ വെള്ളം ഊറി വന്നിട്ടുണ്ട്. മേലെ ഊറി വന്ന വെള്ളം മാറ്റി കൊടുക്കുക, എന്നിട്ട് നമുക്ക് വേറെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ അത് ഇതിൻ്റെ മേലെ ഭാഗത്തുള്ള വെള്ളമെല്ലാം ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ 3-4 പ്രാവശ്യം ഒഴിച്ച് കൊടുത്താൽ ഈ ഒരു അടിയിൽ അടിഞ്ഞു കൂടിയ ഈ പൊടിൻ്റെ അംശം ഉണ്ടല്ലോ, അത് നല്ല വെള്ള കളറായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇതാ 2-ാമത്തെ ദിവസം ഇങ്ങനെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വെള്ളം മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം വന്നിട്ടുണ്ട് മേലെ. ഇനി നമ്മൾ ഇതിൽ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൊത്തത്തിൽ ഞാനിവിടെ 5 പ്രാവശ്യമാണ് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് മാറ്റിക്കൊടുത്തത്. ഇപ്പം ഇതാ പൂവേൻ്റെ 100 അടിയിലേക്ക് പോയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു തുണിയിലേക്ക് ഇട്ട് കൊടുക്കുക ഇത്. ഇനി ഇതൊരു തുണിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ വെള്ളത്തുണിൻ്റെ ആ ഒരു തുണിയിൽ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഈ ഒരു തുണി ഒരു പാത്രത്തിൻ്റെ മേലെ വെച്ചിട്ട് വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ മൊത്തം ഞാൻ ഇവിടെ തുണിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നമുക്ക് ആറി കിട്ടുന്നുണ്ട്, ഇതിൻ്റെ നനവല്ല. ഇനി ഇത് ഒന്ന് പൊടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇത് വെയിലത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുക്കി കൊടുക്കുക. ഇത് ചിക്കാനായിട്ട് തുണി മുറ്റത്ത് ഇരിക്കുമ്പോൾ അടിയിൽ നല്ലൊരു എന്തെങ്കിലും വിരിച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഈ തുണി വിരിച്ചിട്ട് വേണം നമുക്ക് ചിക്ക. അങ്ങനെ ഇതാ ഇതുപോലെ ഞാൻ എല്ലാം നന്നായിട്ട് ചിക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിക്കി വെച്ച സമയത്ത് നമ്മൾ കൈകൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് പൊടിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അങ്ങനെ ഇത് നമ്മളെ പൊടി ഇവിടെ റെഡി ആയിക്കൊണ്ട് ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയാണ് ഉണക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.